ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ള ദൈവജനമേ, നമ്മൾ പരിഭ്രാന്തരാകുന്നതും അസ്വസ്ഥപ്പെടുന്നതും ദൈവത്തെ വിളിച്ചപേക്ഷിക്കാഞ്ഞിട്ടാണ്. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ പലപ്പോഴും മറന്നുപോകുന്നു. ഈ ഭൂമിയിൽ ഉള്ള സൗന്ദര്യമുള്ള വസ്തുക്കളെ നമ്മൾ കാണുകയും സൗന്ദര്യം ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ ഇവയ്ക്കെല്ലാം സൗന്ദര്യം നൽകിയ ദൈവത്തെ നാം മറന്നു പോവുകയാണ്. ഭംഗിയുള്ള ശില്പങ്ങൾ കാണുമ്പോൾ ആ ശില്പത്തിൽ നമ്മൾ ആകൃഷ്ടരാവുകയും ആ ശില്പം മെനഞ്ഞെടുത്ത ശില്പിയെ നാം അന്വേഷിക്കുക പോലും ചെയ്യുന്നില്ല. ജ്ഞാനത്തിൻ്റെ പുസ്തകം അതാണ് സൂചിപ്പിക്കുക. 13-ാം അധ്യായം 1-ാം തിരുവചനം പറയുന്നു, ഹൃദയത്തിൽ ദൈവമില്ല എന്ന് പറയുമ്പോൾ അവൻ സ്വതേ മൂഢനാണ്. ദൈവമില്ല എന്ന് ഒരുവൻ പറയുമ്പോൾ അവൻ സ്വതേ മൂഢനാണ്. തുടർന്ന് പറയുകയാണ്, ദൃഷ്ടിഗോചരമായ നന്മകളിൽ നിന്ന് ഉണ്മയായതിനെ കണ്ടെത്തുവാൻ അവർക്ക് സാധിക്കുകയില്ല. ഭംഗിയുള്ള ശില്പങ്ങളിൽ ആകൃഷ്ടരാവുകയും ശില്പം മെനഞ്ഞവനെ അന്വേഷിക്കുക പോലും ചെയ്യുന്നില്ല. സ്നേഹമുള്ളവരെ, ദൈവമാണ് ഭംഗിയായിട്ടുള്ളതും സൗന്ദര്യമുള്ളവയും എല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്നും ഇവയെല്ലാം ദൈവത്തിൻ്റെ കരവേലയാണെന്നും നമ്മൾ മറന്നു പോകുന്നു. ദൈവമില്ല എന്ന് പറയുന്നവൻ സ്വതേ ഭോഷനാണ് എന്നാണ് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. ദൈവമില്ല എന്ന് പറയുന്നവൻ സ്വതേ ഭോഷനാണ്. സങ്കീർത്തനം 53:1-2 തിരുവചനം പറയുകയാണ്, ജ്ഞാനം അന്വേഷിക്കണം, ദൈവത്തെ അന്വേഷിക്കണം. ഭോഷൻ ദൈവമില്ല എന്ന് ഹൃദയത്തിൽ പറയുന്നു. ദൈവമില്ല എന്ന് അവൻ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ പാപം ചെയ്ത് ദുഷിക്കും. പല പാപങ്ങളിലും അവൻ അടിമയായി മാറും. നന്മ ചെയ്യുന്നവരാരുമില്ല. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന ജ്ഞാനികളുണ്ടോ എന്ന്. തുടർന്ന് നമ്മൾ വായിക്കുന്നത് സുഭാഷിതം 12:1. അതിൽ പറയുകയാണ്, ഒന്നിനും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനത്തിൽ തന്നെ കർത്താവിനെ സ്മരിക്കുക. പ്രിയ സഹോദരങ്ങളെ, നമ്മളെപ്പോഴും ദൈവത്തിൽ ആനന്ദിക്കുന്നവരായിരിക്കണം. നമ്മളൊന്നിലും ഭഗ്നാശരാകരുത്. ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ അറിവില്ലായ്മയാണ്
ദൈവമില്ല എന്ന് നമ്മൾ പറയുന്നത്. ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ദൈവം നമ്മളെവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പ്രൈസ് ദി ലോർഡ്.